കോഴിക്കോട് താമരശ്ശേരി കുടത്തായിൽ 13 വർഷത്തിനിടെ ഒരു കുടുംബത്തിലെ 6 പേരുടെ മരണം ആസൂത്രിത കൊലപാതകമെന്ന് സംശയം. ക്രൈംബ്രാഞ്ച് സംഘം ഇന്ന് കല്ലറകൾ തുറന്ന് പരിശോധനകൾ നടത്തും. കൂടത്തായി ലോർദ് മാതാ സെമിത്തേരിയിലാണ് മൃതദേഹങ്ങൾ അടക്കം ചെയ്തിട്ടുള്ളത്. എസ് വിനേഷ് കുമാർ ചേരുന്നു. വിനേഷ്, പരിശോധന ആരംഭിച്ചോ? രഞ്ജിത്ത്, ആദ്യം പരിശോധന നടത്തുന്നത് കോടഞ്ചേരിയിലാണ്. കോടഞ്ചേരി സെമിത്തേരിയിലാണ് ഇപ്പോൾ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും അവസാനം മരിച്ചിരിക്കുന്ന സിലിയും അതുപോലെ തന്നെ കുഞ്ഞും 9 മാസമുള്ള കുഞ്ഞിനെയും ഇവിടെയാണ് ഈ സെമിത്തേരിയിലാണ് അടക്കം ചെയ്തിരിക്കുന്നത്. ഇത് 2015 ഏറ്റവും അവസാനം നടന്നിരിക്കുന്ന മരണം. അവിടെയാണ് ഇപ്പോൾ പരിശോധന നടത്തുന്നത്. സബ് കളക്ടറായിരുന്ന വിഘ്നേശ്വരുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം താമരശ്ശേരിയിൽ യോഗം ചേർന്നതിന് ശേഷം ഫോറൻസിക് സംഘവും അതുപോലെ തന്നെ ക്രൈംബ്രാഞ്ച് സംഘവും സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇവിടെ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനു ശേഷമായിരിക്കും കൂടത്തായിൽ പോവുക. കൂടത്തായിൽ 4 പേരുടെ മൃതദേഹങ്ങളാണ് ഉണ്ടാവുക. ഇവിടെയും പരിശോധന നടപടികളുമായി മുന്നോട്ട് പോകും എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാവുന്ന വിവരം. നമുക്കറിയാം, ഏറ്റവും ഞെട്ടിച്ച, ഒരുപക്ഷെ കേരളത്തിൽ തന്നെ അപൂർവമായി ആയിരിക്കും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടക്കുന്നത്. കാരണം 2002 to 2015 ഇടയിൽ ഒരു കുടുംബത്തിലെ 6 പേർ ആണ് ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചിരിക്കുന്നത്. ഏറെക്കുറെ ഇത് കൊലപാതകമാണെന്ന് സ്ഥിരീകരിക്കുന്ന രീതിയിലേക്കാണ് ക്രൈംബ്രാഞ്ചിൽ പോകുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ പോലീസിന്റെ, അതായത് പോലീസ് ചോദ്യം ചെയ്തിരിക്കുന്ന ഈ കൊല്ലപ്പെട്ടിരിക്കുന്ന റോയിയുടെ ഭാര്യ ജോളി ഇപ്പോൾ പോലീസിന്റെ സംരക്ഷണയിലാണ് ഉള്ളത് എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാവുന്ന വിവരം. മറ്റൊന്ന്, ഇപ്പോൾ അതുപോലെ തന്നെ കൊല്ലപ്പെട്ട് മരിച്ചിരിക്കുന്ന സിലിയുടെ ഭർത്താവായ സാജുവിനെയും പോലീസ് വീണ്ടും ചോദ്യം ചെയ്തേക്കും എന്നാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് വൃത്തങ്ങൾ നൽകുന്ന സൂചന. 2002 അന്നമ്മയാണ് ആദ്യം മരിക്കുന്നത്. പൊന്നാമറ്റത്തിൽ അന്നമ്മ ആട്ടിൻ സൂപ്പ് കുടിച്ചതിനെ തുടർന്ന് കുഴഞ്ഞു വീണ് മരിക്കുകയായിരുന്നു. പിന്നീട് 6 വർഷങ്ങൾക്ക് ശേഷമാണ് അവരുടെ ഭർത്താവ് മരിക്കുന്നത്. ഇങ്ങനെ ഇടവേളകൾ, ഓരോ ഇടവേളകളിലും ആയി ഇത്രയും വർഷത്തിന് 13 വർഷത്തിനിടയിലാണ് 6 പേർ മരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത് ഇടവക വിശ്വാസികൾ തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസിനെ സമീപിക്കുന്നതും കൃത്യമായി പരാതി നൽകുന്നത് ഈ റോയിയുടെ സഹോദരനും അതുപോലെ തന്നെ അന്നമ്മയുടെയും ടോമിന്റെയും മകനുമായ അമേരിക്കയിൽ താമസിക്കുന്ന റോജോ ആണ്. റോജോ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ, അത് 2018 December ഇത് സംബന്ധിച്ച് റോജോ പരാതി നൽകുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ക്രൈംബ്രാഞ്ച് അന്വേഷണം ഏറ്റെടുക്കുന്നത്. പങ്കുവച്ചത്.